ഇപ്പോൾ ലോ അക്കാദമി വിഷയത്തിൽ SFI വാർത്താ സമ്മേളനം നടത്തുന്നു. തത്സമയം സമരമാണ്. എന്നാൽ പ്രത്യക്ഷമായ പൊതുജന പങ്കാളിത്തത്തോടൊപ്പം ഈ സമരത്തെ ഏറ്റെടുത്തിട്ട് 14 ദിവസത്തോളം ആവുന്നു. അതിൽ 12 ദിവസത്തോളമായി നിരാഹാര സമരത്തിലായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ഇന്റേണൽ അറ്റൻഡൻസ് അടക്കമുള്ളവയ്ക്കകത്ത് വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങളായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മരണപ്രധാനമായിട്ടുള്ള ആരോപണമായി വന്നിട്ടുള്ളത്. അതിലുപരിയായി വിദ്യാർത്ഥികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഗണിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഈ ക്യാമ്പസിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മുമ്പ് അടക്കം വന്നിട്ടുള്ള വിഷയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ 2 വർഷമായി ഇവിടുത്തെ NSS ക്യാമ്പ് അടക്കമുള്ളതിനകത്ത് വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥിനികളെ വിദ്യാർത്ഥികൾക്ക് നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായി ക്യാമ്പുകൾ അടക്കമുള്ളവ സംഘടിപ്പിക്കുമ്പോൾ ഈ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥിനികൾക്ക് ആ ക്യാമ്പിൽ പോലും പങ്കെടുക്കാൻ വേണ്ടി കഴിയില്ല. ആ ക്യാമ്പിൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷമായി ഇവിടെ നിന്നെടുത്ത തീരുമാനം ശബരിമലയിൽ വെച്ചിട്ടാണ് ആ ക്യാമ്പ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥിനികൾക്ക് ഇവിടുത്തെ ലൈബ്രറിക്കകത്ത് സെപ്പറേറ്റ് ആയിട്ട് വേർതിരിച്ചുകൊണ്ട് പ്രത്യേകമായ ഒരു റൂം അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ഭാഗം തിരിച്ചുകൊണ്ട് അവിടെയാണ് വിദ്യാർത്ഥിനികളെ പങ്കെടുപ്പിക്കുന്നത്. വിദ്യാർത്ഥിനികൾക്ക് മൂഡ് കോർട്ടിനകത്ത് പങ്കെടുക്കുന്നതിനകത്ത് പരിമിതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാമ്പസിനകത്ത് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകൾക്കകത്ത് മെസ്സും ഡൈനിങ് ഹാളിലുമാണ് ക്യാമറകൾ വെച്ചിരുന്നത് എന്ന് മാനേജ്മെന്റ് പറയുന്നു. എന്നാൽ ആ കോറിഡോറിനകത്ത് ബാത്റൂമിൽ നിന്ന് ഒരു പെൺകുട്ടി പുറത്തേക്ക് വരുമ്പോൾ മുതൽ അവളുടെ റൂമിലേക്ക് എത്തുന്നത് വരെയുള്ള നിരീക്ഷണങ്ങൾ ഈ ക്യാമറയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുതലുള്ള ചിത്രീകരണങ്ങൾ നടത്തുവാൻ വേണ്ടി അതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ആ ക്യാമറകളിലൂടെ വിദ്യാർത്ഥികളുടെ സ്വകാര്യതയ്ക്കകത്ത് കടന്നു ചെല്ലുന്നു. വിദ്യാർത്ഥിനികൾ ആ ക്യാമറയിലൂടെ നിരീക്ഷിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുന്ന രീതിയിൽ, മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയിലുള്ള പരാതികൾ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് SFI അടക്കം ഉന്നയിച്ച ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് സബ് കമ്മിറ്റിയുണ്ട്. അഫിലിയേഷൻ സബ് കമ്മിറ്റി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പരാതികൾ പരിശോധിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. 48 വർഷത്തിന്റെ ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കേരളത്തിന്റെ ഏത് ഭരണസിരാ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നാലും ഇതുപോലൊരു അന്വേഷണം, ശക്തമായ ഒരു അന്വേഷണത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മുമ്പൊരിക്കൽ UDF സർക്കാരിന്റെ ഭരണകാല സമയത്ത് തന്നെ സർവകലാശാലയിൽ വിവിധമായ പരാതികൾ എത്തിയിട്ട് ആ പരാതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി കൃത്യമായി തയ്യാറാകാതെയും എന്നാൽ ആ പരാതികളുടെ മേൽ സർവകലാശാല ഇവരെ വിളിച്ചു വരുത്താൻ വേണ്ടി തീരുമാനിച്ച് അതിനകത്ത് ഹാജരാവാത്തടക്കം സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. എന്നിട്ടും ആ വിഷയങ്ങളെ കൃത്യമായി പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജന ശ്രദ്ധ ആകർഷിക്കുന്നതിനകത്തും ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനകത്തും ഈ ക്യാമ്പസിനകത്ത് വരുന്ന ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾ അണിനിരന്നിട്ടുള്ളതും SFI സമരപ്പന്തലിൽ അടക്കമുള്ളതാണ്. അതിനോടൊപ്പം തന്നെ വിവിധമായ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി ഐക്യമെന്നുള്ള നിലയ്ക്കകത്തും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിനികളുടെ ഒരു ഭാഗത്തു നിന്നുമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വിവിധമായി ഉയർന്നു വന്നിട്ടുണ്ട്. തുടക്കത്തിനകത്ത് ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ SFI എടുത്ത നിലപാട്, മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾ എന്ന് പറയുന്നത് ഈ നിലപാടുകൾക്കകത്തെല്ലാം തിരുത്തൽ ഉണ്ടാകണമെന്നും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു ആദ്യം തുടക്കം മുതലുണ്ടായിരുന്ന നിലപാട്. ആ വിഷയങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആദ്യം മുന്നോട്ട് വെച്ചത് വിദ്യാർത്ഥികളുടെ ഇന്റേണൽ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ഗ്രീവിയൻസ് സെൽ, അപ്ലറ്റ് അതോറിറ്റി ആയിട്ട് എല്ലാ ക്യാമ്പസിലും ഉള്ളത് പ്രിൻസിപ്പാളാണ്. എന്നാൽ നിലവിൽ ഈ ക്യാമ്പസിനകത്ത് ഇന്റേണൽ മാർക്കുകൾ കോളം തിരിച്ച് സെമിനാർ അറ്റൻഡൻസ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കണ്ടിന്യൂസ് ഇവാലുവേഷന്റെ വിവിധമായ എക്സാമുകൾ മാർഗരേഖകൾ പറയുന്നതനുസരിച്ച് വ്യത്യസ്തമായി പ്രസിദ്ധീകരിക്കണമെന്നുള്ളപ്പോൾ ഏകീകൃതമായി 20 മൊത്തത്തിൽ എത്ര എന്നുള്ള രീതിയിൽ തയ്യാറാക്കിക്കൊണ്ട് പ്രിൻസിപ്പാളുടെ നേതൃത്വത്തിൽ സ്ക്രൂട്ടനിങ് ചെയ്തതിനു ശേഷം മാത്രമാണ് ഇവിടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അത് പാടില്ല. നിലവിൽ വിദ്യാർത്ഥികൾക്ക് കോളം തിരിച്ച് അവർ ചെയ്ത അസസ്മെന്റിന് വേണ്ടിയുള്ള മാർക്ക് കൊടുക്കാൻ കഴിയണം എന്നുള്ള രീതിയിലും അതിനകത്ത് പരാതിയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഗ്രീവിയൻസ് സെൽ രൂപീകരിച്ച് ആ ഗ്രീവിയൻസ് സെല്ലിനകത്ത് ഇന്റേണൽ മാർക്കുകളുടെ അപാകതകൾ പരിഹരിക്കണമെന്ന് തുടക്കത്തിൽ SFI തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അറ്റൻഡൻസ് കൃത്യമായി മാസം മാസമായി തന്നെ ഓരോ മാസവും വിദ്യാർത്ഥികൾ അറ്റൻഡൻസ് പബ്ലിഷ് ചെയ്തുകൊണ്ട് ആ അറ്റൻഡൻസിനകത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ആവശ്യവും ഇതിന്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പസിനകത്തെ ഹോസ്റ്റൽ വിഷയങ്ങൾ
കോളേജ് ന്റെ പരാതികൾ അടക്കമുള്ള എല്ലാ പരിശോധിക്കുന്നതിനു വേണ്ടി എല്ലാ ക്യാമ്പസിനകത്തും സ്റ്റാറ്റ്യൂട്ട് പ്രകാരം യൂണിവേഴ്സിറ്റി സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് പ്രകാരം കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളെയും ക്യാമ്പസിന്റെ സൗകര്യങ്ങളെയും എല്ലാം പരിശോധിക്കുന്നതിനു അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിനു വേണ്ടി കോളേജ് കൗൺസിൽ രൂപീകരിക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു ഈ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയായിട്ട് അതിനകത്ത് വിദ്യാർത്ഥി പ്രാതിനിധ്യം അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് തുടക്കം മുതലേ എസ് എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഈ നിലയ്ക്ക് അടക്കം അവസാനം എത്തിയിട്ടുള്ളത്. എന്നാൽ ഈ സമരം നടന്ന പശ്ചാത്തലത്തിൽ മുൻപും വിദ്യാർത്ഥികളെ പ്രതിഷേധം അറിയിക്കുകയോ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയോ അല്ലെങ്കിൽ ക്യാമ്പസിനകത്ത് ഏതെങ്കിലും ഒരു രീതിയിലെ പ്രശ്നങ്ങൾക്ക് അകത്ത് ഇടപെടുകയോ വിദ്യാർത്ഥികളുടെ സൗഹൃദം പങ്കിടുകയോ ചെയ്യുന്ന വിഷയങ്ങൾക്കകത്ത് വൈരാഗ്യ ബുദ്ധിയോടെ പ്രിൻസിപ്പളിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയിലുള്ള നടപടി ഉണ്ടാകുന്നു എന്ന് കണ്ടതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങൾക്കകത്തും ഈ സമരം എന്ന പശ്ചാത്തലത്തിനകത്ത് കൃത്യമായി വിദ്യാർത്ഥികളെ പ്രതികാര ബുദ്ധിയോടെ ഈ നടപടികൾ ഉണ്ടാകും എന്നുള്ളതുകൊണ്ടും വിദ്യാർത്ഥികളെ സ്വൈരമായി ക്യാമ്പസിനകത്ത് പഠിക്കാനും ഇവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്കും വിദ്യാർത്ഥികളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ ഈ ക്യാമ്പസിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഈ അധ്യാപിക ഇനി തുടർന്നു പോകുന്നതിനകത്ത് ഈ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് ആർക്കും തന്നെ താല്പര്യമില്ല എന്നുള്ള നിലപാടിനോട് ഒപ്പം തന്നെയാണ് എസ് എഫ് ഐയും സ്വീകരിച്ചിട്ടുള്ളത്. ഈ അധ്യാപിക രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐയുടെ നിലപാടായി വന്നിട്ടുള്ളതും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ രാവിലെ വന്ന പ്രചരണങ്ങൾക്കകത്ത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയോ ഉപരിഘടകമോ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇന്ന് രാവിലെ അടക്കമുള്ളവരിൽ വന്നിട്ടുള്ളത്. ആ ആരോപണങ്ങളെയെല്ലാം പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ മുൻപന്തിയിൽ ജില്ലയിലെ പരിപൂർണമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും എസ് എഫ് ഐയുടെ അംഗത്വമുള്ള എല്ലാ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് പഴയ ചരിത്രത്തിൽ എങ്ങനെയായിരുന്നു എസ് എഫ് ഐ സമര പോരാട്ടങ്ങളെ നയിച്ചിട്ടുള്ളത് അതിനേക്കാൾ ശക്തമായി തന്നെ ഈ സ്വാശ്രയ മേഖലയിലെ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ളവ ഏറ്റെടുത്തത് എങ്ങനെയാണോ അതേ ശക്തിയോടെ തന്നെ അതേ ഊർജത്തോടെ തന്നെ ലോ അക്കാദമി ലോ കോളേജിലെ വിഷയത്തിലും തുടർന്ന് എസ് എഫ് ഐയുടെ പോരാട്ടം ഉണ്ടാകും. ഇനി വരും ദിവസങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കകത്ത് ഒരുപക്ഷെ ഈ പേരുക്കിടയെ തന്നെ അതിജി പേരുക്കിടയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വിദ്യാർത്ഥി ശക്തി കൊണ്ട് വിദ്യാർത്ഥികളുടെ ബലം കൊണ്ട് ഈ സമരത്തെ വിജയിപ്പിക്കുന്ന രീതിയിലേക്ക് ആർജവത്തോടെ തന്നെ എസ് എഫ് ഐ സമരം ഏറ്റെടുത്ത് ഇതിനൊരു തീരുമാനമുണ്ടാകാത്ത പക്ഷം വരെ അതിന് നിലപാടുണ്ടാകുന്നതുവരെ കൃത്യമായി നടപടികൾ പരിഹരിക്കുന്നതുവരെ എസ് എഫ് ഐ സമരവുമായി മുന്നോട്ട് പോകും എന്നും നേരത്തെ വന്ന വാർത്തകളെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് യാതൊരു വിധത്തിൽ അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ നേരങ്ങൾ വന്നിട്ടുള്ളത് എന്നും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം. എസ് എഫ് ഐക്ക് തീർച്ചയായിട്ടും തുടരും, അതിന് യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്കൊപ്പം തന്നെയാണ് എസ് എഫ് ഐ. അതിനകത്ത് ഒരു നെല്ലിട വ്യത്യാസത്തിൽ പോലും അല്പം പോലും വിട്ടുവീഴ്ച നടത്താൻ എസ് എഫ് ഐ തയ്യാറല്ല. വിദ്യാർത്ഥികൾക്ക് ആവശ്യമില്ലാത്ത വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു അധ്യാപികയെ ഈ ക്യാമ്പസിന് വേണ്ട എന്ന നിലപാട് തന്നെയാണ് എസ് എഫ് ഐക്ക് ഉള്ളത്. അതിനകത്ത് ഒരു മാറ്റവും ഇത് വന്ന വാർത്തകൾ പ്രധാനമായ ആ വാർത്തകൾ ഈ സമരത്തിന്റെ നിറം കെടുത്തുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം വിദ്യാർത്ഥികളുടെ ഇടയിലും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളോടൊപ്പമുള്ള വിദ്യാർത്ഥികൾ അവകാശ പോരാട്ടങ്ങൾക്കകത്ത് അല്ലെങ്കിൽ ഈ നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിനകത്ത് നിങ്ങളുടെ എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും പിന്തുണയും കൂടെ ഉണ്ടായിരിക്കണം ഇത് എന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെ ഇതിനോടൊപ്പം. കുട്ടികളുടെ സ്വകാര്യതയിൽ കടന്നു കയറുന്നുവെന്ന് എസ് എഫ് ഐ പറഞ്ഞു. ലോ അക്കാദമി വിവാദത്തിൽ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു എസ് എഫ് ഐ.